നോർമൽ സ്പീഡോമീറ്ററിന് മെയിനായി 3 ഭാഗങ്ങളാണുള്ളത്. 1 മീറ്റർ, 2 സ്പീഡോമീറ്റർ കേബിൾ, 3 കേസ് മീറ്റർ ഗിയർ. ഈ കാണുന്നതാണ് കേസ് മീറ്റർ ഗിയർ. ഏതു ഭാഗമാണ് കംപ്ലൈൻ്റ് എന്ന് അറിയാൻ വേണ്ടി നമുക്ക് ഈ സ്പീഡോമീറ്റർ കേബിൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. 2 ഭാഗം ഊരിയതിനു ശേഷം ഈ പ്രൊട്ടക്ഷൻ കേബിൾ ഊരി അതിനകത്തുള്ള കേബിൾ പൊട്ടിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. പൊട്ടിയിട്ടില്ലെങ്കിൽ സ്പീഡോമീറ്റർ കേബിളിന് കുഴപ്പമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനുശേഷം കേസ് മീറ്റർ ഗിയറാണ് കംപ്ലൈൻ്റ് എന്നറിയാൻ വേണ്ടി ഇതുപോലെ ടയർ ഫ്രണ്ടിലോട്ട് കറക്കിയാൽ അതിനകത്തുള്ള കേബിൾ കറങ്ങിയില്ലെങ്കിൽ കേസ് മീറ്റർ ഗിയറിനാണ് കംപ്ലൈൻ്റ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനിപ്പോൾ കേസ് മീറ്റർ ഗിയറാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ശരിയാക്കാമെന്ന് നോക്കാം.